ആശീർവാദത്തിൻ്റെ ഇതല്ലേ. ഓ, ഇത്രയും ഞങ്ങൾ കഴിച്ചതാണ്. നോക്ക്, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഉത്തരവാദികൾ. ചപ്പാത്തി കഴിച്ചു. ഇനി അര കവറും കൂടി ഇരിക്കുന്നുണ്ട്. രാവിലെ ഞാൻ ഈ ആശീർവാദ് ആട്ടപ്പൊടി എടുത്ത് ദോശ ഉണ്ടാക്കാൻ വേണ്ടി, നമ്മൾ ദോശ ഉണ്ടാക്കിയല്ലേ പിന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മാവ് തയ്യാറാക്കിയതാണ്. ഇത് നോക്ക്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല ഇരിക്കുന്നത്, ഇങ്ങനെ പശ പോലെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ ഇതിങ്ങോട്ട് എടുത്ത് നോക്ക്, നിങ്ങൾ കാണിത്. ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന സാധനം എന്നാണ് ഇത്? നമ്മുടെ ഒട്ടുപാല് പോലത്തെ സാധനമാണ്. നോക്ക, മുഴുവൻ ഇങ്ങനെ പശ പോലെ വലിഞ്ഞിങ്ങോട്ട് വരിക. ഇത് കണ്ടോ? നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി എടുത്ത് കലക്കിയിട്ടുണ്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ശരിക്കും കലങ്ങി നന്നായിട്ട് വരത്തില്ലേ? ഇതാണെങ്കിലും കലങ്ങും. ഇത് ഞാൻ എന്നിട്ട് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഒരു സംശയം തോന്നിയിട്ട് ഇത് ഞെക്കിക്കളഞ്ഞ ഇതാ ഞാൻ വെള്ളത്തിലിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി എടുത്ത് വെള്ളത്തിലിട്ട് അലുത്തു പോവും. വെള്ളത്തിലിട്ട് നോക്ക, ഇത് നോക്ക, നിങ്ങൾ കാണുക ഇതെന്ത് സാധനമാണ്. നമ്മൾ ഗോതമ്പ് പൊടി കട്ടയാവുന്ന സ്റ്റേജ്. ഇതാണ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയ സാധനം. ഇതെന്ത് സാധനമാണെന്ന് നിങ്ങൾ പറ. ഇത് ആശീർവാദുകാർ നമുക്ക് തിന്നാൻ തരുന്ന സാധനമാണ്. ഇത് നമ്മുടെ വയറ്റ് ഇത്രയും ഞങ്ങൾ കഴിച്ചതാണ്. ഈ 1/2 കിലോ ചപ്പാത്തിയായിട്ട് കഴിച്ചു. ചപ്പാത്തിയായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചതാണ് ഇത്രയും സാധനം. ഇത് ഞങ്ങളുടെ വയറ്റിലോട്ട് ഈ സാധനം. ഇതെന്താ? നമ്മുടെ ഒട്ടുപാലോ ഉരുട്ടി വെച്ചത്. ഇത് സാധാരണ നമ്മൾ മൈദയും സ്ട്രോങ് ആയിട്ട് വരികയല്ലേ ചെയ്യുന്നത്. ഇതിങ്ങനെ ഉറച്ചുറച്ച് വരും. വെള്ളം തട്ടുന്നോട്ടും ഉറച്ചുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ കയ്യിൽ 5 കിലോ ഒരു പാക്കറ്റ് കൂടെ വാങ്ങിച്ചത് ഇവിടെ ഇരിക്കുക വീട്ടില്. ഇതാണ് നമുക്ക്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് കണ്ടോ? ഇങ്ങനത്തെ സാധനമാണ് നമുക്ക് ആശീർവാദ ആട്ടയാണെന്ന് പറഞ്ഞു തരുന്നത്. എന്ത് സാധനമാണ് ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്? ഇത് ആരോടെ പറയുക? അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ആശീർവാദ ആട്ട വാങ്ങിച്ച് കഴിക്കരുത്.